ഒരു സർവ്വസാധാരണ തിരുവനന്തപുരംകാരി. പ്ലസ് ടു ഒക്കെ വരെ സ്റ്റേറ്റ് സ്കൂളിൽ പഠിച്ച് ഇപ്പോൾ ഒരു ബി എസ് സി കോഴ്സും ചെയ്യണം. കുറേ സ്വപ്നങ്ങളുള്ള ഒരു വെറൈറ്റി പേര് എൻ്റെ ഉടമ ഫ്രീഡ ജെ റൊസാരി. നമുക്കെല്ലാവർക്കും ഈ ഒരു പേര് കേൾക്കുമ്പോൾ ഇതാരാണ് ഡൗട്ട് ഉണ്ടോ? പക്ഷേ ചേച്ചിനെ വീട്ടിൽ വിളിച്ചുകൊണ്ടിരുന്ന ഒരു പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ 2017 ആ കാലഘട്ടം ഈ സ്വന്തം ചേട്ടനൊക്കെ ചേട്ടനെ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പബ്ജി കളിച്ചുകൊണ്ടിരിക്കുക. അവരോട് സംസാരിക്കുകയും അവയായിട്ട് ഒരുമിച്ച് ഗെയിം കളിക്കേണ്ടപ്പോൾ ചേച്ചിക്ക് അത് കളിക്കാൻ തോന്നി. പക്ഷെ അന്ന് പബ്ജി വർക്കാവാൻ പറ്റിയ ഒരു നല്ല ഡിവൈസ് ചേച്ചിയുടെ അടുത്ത് ഉണ്ടായില്ല. അങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴാണ് ഫ്രീ ഫയർ എന്ന് പറഞ്ഞ ഗെയിം 2017 ലോഞ്ച് ചെയ്യുന്നത്. ചേച്ചിയോട് ആരോടൊക്കെ ആര് പറഞ്ഞു ഇങ്ങനത്തെ ഒരു ഗെയിം ഉണ്ട്, നമുക്ക് ഇങ്ങനെ സംസാരിച്ചറിയാൻ പറ്റും, ഒരു ബാറ്റിൽ ഗ്രൗണ്ട് ഗെയിമാണ്, നീ ഒന്ന് കളിച്ചു നോക്കാൻ പറഞ്ഞു. ചേച്ചി കളിച്ചു തുടങ്ങി, ചേച്ചിക്ക് പതുക്കെ ഇഷ്ടമൊക്കെ ആയി തുടങ്ങി. ആ സമയത്ത് ഫ്രീ ഫയർ കളിക്കുന്ന ഗെയിംസിനേക്കാളും ഒരു പടി മുന്നിൽ ചേച്ചിയുടെ ഗെയിം പ്ലേ ഉണ്ടായി. ചില സമയത്ത് ചേച്ചിയുടെ ഗെയിം പ്ലേ കണ്ടിട്ട് ദൂരാണ് കളിക്കുന്നൊക്കെ ഒരാൾക്കാർ പറഞ്ഞിട്ടുണ്ടായി. ചേച്ചി തന്നെ ടാലൻറ്റ് വെച്ച് തന്നെ അവർക്ക് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചേച്ചി ഒരു ചാനലും തുടങ്ങിയായിരുന്നു. ചാനലിന് ചേച്ചി നികിത നിക്സ് എന്ന് പറഞ്ഞ പേരും കൊടുത്തു. ഫ്രീഡ എന്ന് പറഞ്ഞ ആൾക്ക് എവിടെ നികിത നിക്സ് പേരും വെച്ചാൽ ചേച്ചിയെ വീട്ടിലെ ചേച്ചിയെ വിളിക്കുന്നത് നികിത നിക്സ് ആട്ടോ. 1+1 ചാലഞ്ചും കോഡ് വൈപ്പും ഒക്കെ ചേച്ചി ചാനലിലിട്ട് ചേച്ചി പതിയെ കേരളം ഫ്രീ ഫയർ കമ്മ്യൂണിറ്റിയിൽ ഫീമെയിലെ ഒരു അറിയപ്പെടുന്ന പ്ലെയറായി മാറി. ചേച്ചിയുടെ ഗെയിം പ്ലേ കണ്ട് കാണാൻ ആരാധകർ തന്നെ ദ ക്യൂൻ ഓഫ് കേരളം ഗെയിമിംഗ് കമ്മ്യൂണിറ്റി എന്നൊക്കെ പേരിട്ടു. ഇന്ന് ആ ചാനലിൽ ഓൾമോസ്റ്റ് 150,000 മെയിൻ സബ്സ്ക്രൈബേഴ്സുള്ള ഒരു ചാനലാണ്. ഇപ്പോൾ ചേച്ചി ഫ്രീ ഫയർ മാത്രമല്ല അങ്ങ് GTA 5 റോൾ പ്ലേയിലും സ്വന്തം വരവ് അറിയിച്ചിട്ടുണ്ട്. വീട്ടിലത്തെ ജോലി തിരക്കും അതിൻ്റെ ഇടയ്ക്ക് പഠിക്കാനുള്ള സമയവും അതിൻ്റെ ഇടയ്ക്ക് ഗെയിം കളിക്കാനുള്ള സമയവും കണ്ടെത്തി നമ്മളെല്ലാവരും സ്വന്തം ലൈവ് സ്ട്രീം വെച്ച് എൻ്റർടൈൻ ചെയ്യുന്ന നമ്മുടെ സ്വന്തം നിക്സ് ചേച്ചിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഹാപ്പി ബർത്ത്ഡേ നിഖിത നിക്സ്. തുടക്കം ചേച്ചിനെ ഒരു ഫാൻ ബോയ് പോലെ പരിചയപ്പെട്ട് എനിക്ക് പിന്നെ ചേച്ചിയായിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ സ്വന്തം ചേച്ചി പോലെ തന്നെ. ഞാൻ എന്ത് ഡൗട്ട്സ് ചോദിച്ചാലും ഒരു മടി കൊണ്ടാണ് ചേച്ചി പറഞ്ഞുതരാം. തുടക്കമൊക്കെ നിങ്ങളുടെ ചാനലിൻ്റെ വീഡിയോസ് വരുമ്പോൾ മെൻഷൻ ചെയ്യുമ്പോൾ ആയി നിക്സ് ചേച്ചി മാത്രം ആ തിരിച്ചു വരെ മെൻഷൻ അടിക്കാറുണ്ടായുള്ളൂ. താങ്ക് യു ചേച്ചി ഫോർ ബീങ് എ ഗുഡ് സിസ്റ്റർ ഫോർ മീ. അഗെയിൻ വിഷ് യു എ ഗ്രേറ്റ് ഹാപ്പി ബർത്ത്ഡേ. ഫ്രീഡ ജെ ഒസായ.